കെ എം മാണിയുമായി മുന്നോട്ടു പോയാൽ യു.ഡി.എഫിന്റെ നില പരിങ്ങലിലാവുമെന്ന് കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ പി.സി. ജോർജ്. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ കെ എം മാണിയുമായി വോട്ട് ചോദിക്കാനിറങ്ങിയാൽ ജനം പുച്ഛിച്ചു തള്ളുമെന്നും എ.സി.വി ന്യൂസിന്റെ ഉള്ളു തുറന്ന അഭിമുഖത്തിൽ പി.സി. ജോർജ് വ്യക്തമാക്കി. അല്ലെങ്കിൽ ഈ മാണിയെപ്പോലുള്ള കാട്ട് കള്ളന്മാരെ ചോദിച്ചുകൊണ്ട് യു.ഡി.എഫിന് പോകാൻ പറ്റുമോ? ഇലക്ഷൻ രംഗത്ത് ഇത് വരാൻ പോവുക. ഈ കാർത്തിക മരിച്ച സീറ്റിലേക്ക് മത്സരം. ഈ കാട്ടുകള്ളനെ കൊണ്ട് വോട്ട് പിടിക്കാൻ ചെന്ന് എന്തായിരിക്കും നില? പക്ഷെ പൂച്ചിക്കരേ